മനോരമ മാക്സ് ഫ്രീ ആയിരിക്കുമ്പോൾ ഫ്രീ ആയി കാണാം. ഡൗൺലോഡ് നൗ. കരച്ചിൽ കേട്ടു. ഒന്ന് ഒതുക്കി. എന്റെ പൊന്ന്, നമ്മൾ അതിനകത്തേക്ക് ഇടപെട്ട് കഴിഞ്ഞാൽ അവിടെ ചെല്ലാൻ പറ്റത്തില്ല. അതല്ല, ഒരു സ്ത്രീ കടന്ന് ഇങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ ആരാന്നെങ്കിലും നോക്കണ്ടേ? എന്താ വിഷയം? ഒരു കൈസാനം ചെയ്യാവും. എന്താണ് ദൈവത്തെ വിചാരിച്ച എന്റെ വൈഫിനെ ഭയങ്കര പേര്. അതല്ല, വണ്ടി ഞാൻ വരാം. ഒരാളെങ്ങനെ വണ്ടി സുരേഷ് ഇരിക്കുന്നു. ആളെങ്ങനെ പാതാളത്ത് പ്രോഗ്രാം ഉണ്ട് എനിക്ക് 10:30. കിടന്ന് കരയില്ലെന്ന് കരയാൻ നിന്റെ കൂടുതൽ കളിച്ചാൽ നിന്റെ വായും മൂക്കൂടെ ഞാൻ പൊത്തിപ്പിടിക്കും. അതെ, അങ്ങനെ ഉപദ്രവിക്കണ്ട. ഇപ്പൊ ഉടനെ തന്നെ ഡേറ്റ് ഉണ്ട്. പ്രസവിക്കുന്നു. ഈ കുട്ടി ആണാകണോന്നാണോ പെണ്ണാകണോന്നാണോ ആഗ്രഹം? അതിപ്പോ ആണായാലും കൊള്ളാം, പെണ്ണായാലും കൊള്ളാം. ഇത് എന്റേതാവണോന്നൊരു ആഗ്രഹം മാത്രമേ എനിക്ക്. അല്ല, അങ്ങനെയാണല്ലോ. അല്ലേ, അല്ല, ഈ ദേശീയ ഫോട്ടോ കിട്ടിയായിരുന്നല്ലോ. അതെ, നമുക്ക് കേരളത്തിലുള്ള എല്ലാവർക്കും ഭയങ്കര സന്തോഷം. ഞാനതൊക്കെ പറഞ്ഞു, ഇപ്പൊ പറഞ്ഞ സന്തോഷിച്ച് ഞങ്ങള് ഇത് ഞാൻ പറഞ്ഞു കണക്ക് തന്നെ. അപ്പൊ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുവാ. കിട്ടിയത് എല്ലാവർക്കും വലിയ സന്തോഷമുണ്ട്. അല്ല, ഈ കുട്ടികൾ എത്ര പേരാ? ഇപ്പൊ എനിക്ക് 3 കുട്ടികളാണ്. മൂത്തയാള് കാശിനാഥൻ 3-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഭയങ്കര വാശിയും നല്ല രസമാണ്. അപ്പൊ അവൻ ജനിച്ചപ്പോ തന്നെ എനിക്ക് ആദ്യത്തെ സംസ്ഥാന അവാർഡ് കിട്ടി. രണ്ടാമത്തത് വസുദേവ്. ആള് ജനിച്ചപ്പോ രണ്ടാമത്തെ സംസ്ഥാന അവാർഡ്. 3-ാമത് ആറ്റുനോറ്റിരുന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു ഒരു പെൺകുഞ്ഞിനെ കിട്ടണമെന്ന്. അവളെ കിട്ടി. കറക്റ്റ് 1 വയസ്സായി. ഇപ്പോ എനിക്ക് ദേശീയ അവാർഡ് കിട്ടി. അല്ല, ഞാൻ ആലോചിക്കുന്നതേ, ഇനി ഓസ്കാർ അവാർഡ് കിട്ടുമെങ്കിൽ ഞാൻ 4-ാമത്തതിന് റെഡിയാ. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പിന്നെ എനിക്ക് ആവശ്യമില്ല. പ്രാർത്ഥന മാത്രം മതി. സഹകരണം എന്ന് പറഞ്ഞപ്പോ എന്താ ആക്രാന്തം? അങ്ങനല്ല, നമുക്കൊരു നമ്മുടെ ഒരു നടനല്ലേ. അതല്ല, നിങ്ങൾക്ക് എത്ര കുട്ടികളാ? ഓ, ഒന്നും പറയണ്ടേ. ഞാൻ കല്യാണം എല്ലാം കഴിഞ്ഞിട്ട് 4-5 വർഷം നോക്കിയിരുന്നു. ഈ നോക്കിയിരുന്നു കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവില്ല. അതങ്ങനെ അങ്ങനെ പറഞ്ഞല്ല, ഞാൻ കുട്ടികൾ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് വിചാരിച്ചിരുന്നു. എന്റെ കുഴപ്പമല്ല, ശരിക്കും കുട്ടികളില്ലാത്ത അവിടെ ഇല്ല, കുട്ടികളില്ല അവിടെ. കുഴപ്പമാണ്. പല ഡോക്ടർമാരെയും കാണിച്ചു, അപ്പോഴും അവിടെ കുഴപ്പമാണ്. ഭയങ്കര പ്രശ്നമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ അടുത്ത് നമ്മുടെ അടുത്ത് ഒരു പുതിയ ഡോക്ടർ വന്നു. ഈ ഡോക്ടറെ കൊണ്ട് ഞാൻ വിദഗ്ധനാണ് ഡോക്ടർ. എന്താ, 1 മാസം കണ്ട് കാണിച്ചുള്ളു. ഇപ്പൊ അതെ, 1 മാസം കഴിഞ്ഞപ്പോ ആക്ക് വിശേഷമായി. ഇത്രയും വർഷത്തിന് ശേഷം ഇപ്പൊ വിശേഷമായി. അവൾക്കാണ് കുഴപ്പം. പിന്നെ ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾക്കായിരുന്നു കുഴപ്പം? അത് ഫോൺ അടിച്ചതൊന്നും അല്ല. ഇങ്ങനെ ആസ്ഥാനത്ത് ഓരോന്ന് പറയുമ്പോ ചില മീറ്റിംഗുകളൊക്കെ പറ്റിയില്ലെങ്കിൽ എന്തിനാ ഇങ്ങനെയൊക്കെ? കലാകാരന്മാര് കാണിക്കും നമുക്കൊരു വിഷമത്തിൽ നിന്ന് ഒരു ആശ്വാസം. സുരേഷ്, ഒരു കാര്യം ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ നമ്മൾ ഇങ്ങനെയുള്ളവർക്ക് ഒന്ന് അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ട് എന്തായാലും ചിലപ്പോ പെറ്റാലോ. പെറ്റാലോ ഞാൻ ശബ്ദം എടുക്കുമ്പോ അതിൽ പ്രസവിക്കുന്നതാണ്. അല്ല, സന്തോഷം അതാ ഞാൻ. ഫ്ലൈറ്റ് വെച്ച് പ്രസവിച്ച് കഴിഞ്ഞാൽ സമ്മാനം കൊടുക്കൂല. പിന്നെ അവർക്ക് ആജീവനാന്ത ഫ്ലൈറ്റ് യാത്രയാ. ഇവരെ മാത്രമാണ് കൊണ്ടുപോകും. ഞാന് പിന്നെ ഇപ്പൊ തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ ആദ്യമായിട്ടൊരു പരസ്യം കേൾക്കാം. ആ പരസ്യത്തിന്റെ ഓണർ, ആ ശബ്ദം ആരുടെ എന്ന് പറഞ്ഞാൽ പണ്ട് വാർത്ത വായിച്ചുകൊണ്ടിരുന്ന ഗോപൻ ചേട്ടനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇപ്പൊ പ്രായമായപ്പോ അദ്ദേഹത്തിന്റെ വോയിസിന് ഒരുപാട് രൂപാന്തരം പ്രാപിച്ചു. അദ്ദേഹമാണ് ആ സിഗറ്റ് വലി പാടില്ല എന്ന് പറയുന്ന ആ പരസ്യം. ആ വോയിസ് ഞാനൊന്ന് ഇമിറ്റേറ്റ് ചെയ്യാം. ദയവ് ചെയ്ത് ഇതിനകത്ത് പ്രസവിക്കരുത്. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ശരാശരി ഒരു പുകവലിക്കാരൻ്റെ ശ്വാസകോശത്തിൽ ഏകദേശം ഇത്രത്തോളം കറകൾ അടിഞ്ഞുകൂടാം. അത് പുറത്തെടുത്താൽ നിങ്ങളൊരു രോഗിയായി മാറും, വലിയ രോഗി. ഇദ്ദേഹത്തിനെ ഞാൻ നേരിട്ട് കണ്ടു. ഈ പരസ്യമെല്ലാം പറയും നല്ല വലിക്കാരനാണ്.
ചെറുത് വേറെ നമ്മുടെ ഈ SNDP യുടെ സമ്മതനായ ഒരു നേതാവുണ്ട്, വെള്ളാപ്പള്ളി നടേശ്വര. കഴിഞ്ഞ ദിവസം അത് പരിപാടി കണ്ടത്. പക്ഷെ ഒരു കാര്യം, ഈ കുടുക്കത്തിൽ വളരെ ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമേ മനസ്സിലാവൂ. അതായത് SNDP ശാഖയോ ശ്രീധർമ്മ പരിപാടി മനസ്സിലാവില്ല, ശ്രദ്ധിച്ചിരിക്കണം. അതായത് SNDP ശാഖയോ ശ്രീധർമ്മ പരിപാടി ഇപ്പോ ഗുരുദേവം പറഞ്ഞിട്ടുണ്ട്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന്. അപ്പോ അതിൽ ഏതാണ് ആ ജാതി എന്നുള്ള കാര്യം തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞാനും ചങ്ങനാശ്ശേരി സുമാറും ചേട്ടനുമായിട്ട് ഒരു യോഗം കൂടുന്നുണ്ട്. അതിനുശേഷം പ്രഖ്യാപിക്കും അത് ഏത് ജാതിയോ അത് അതിങ്ങനെയായിരുന്നു. അടിപൊളിയാട്ടോ, നീ വണ്ടി എവിടെയെങ്കിലും ഇടിച്ചാലും കുഴപ്പമില്ല.